മ്യൂട്ടാ മാതാജി, ലൈവ് ഇടുവാ. കൂടി ഇരിക്കുമായിരിക്കും. ഓക്കെ. വന്നിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഹരേ രാമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വന്നപ്പോ തൊട്ട് കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവോഗാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ
മദാനന്ദ നമോസ്തുതേ. ഹരേ കൃഷ്ണ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്. ശീല പ്രഭുപാദി की जय. गुरु महाराज की जय. हरे कृष्णा. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी, प्रणाम माताजी, हरे कृष्ण മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് കുറച്ച് കാര്യങ്ങൾ വായിച്ചു. അതായത് 10ാമത്തെ ശ്ലോകം കുറെ പേര് കുറച്ച് നേരത്തെ അറ്റൻഡ് ചെയ്തവരൊക്കെ അത് കുറെ പേര് കാണാതെ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഇന്ന് നമുക്കൊരു ശ്ലോകം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളവരെ കൊണ്ട് ചൊല്ലിക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗിസർഗോ ജനദാഘ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യഭി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യദ് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഹരേ കൃഷ്ണ. ഇന്നലത്തെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ശ്ലോകമാണിത്. തദ്വാഗിസർഗോ ജനദാഘ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യഭി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യദ് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഒന്ന് കൂടെ ചൊല്ലി നോക്കാം. തദ്വാഗിസർഗോ ജനദാഘ വിപ്ലവോ. യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യഭി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യദ് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഒന്നും കൂടി നോക്കാം. തദ്വാഗിസർഗോ ജനദാഘ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യഭി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യദ് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. അപ്പൊ നോക്കാം നമുക്ക്. തദ് എന്താണ്? വാക്ക്, പദകോശം, വിസർഗഃ സൃഷ്ടി, ജനത സാമാന്യജനങ്ങൾ, അന്യജനങ്ങൾ, അഖ പാപങ്ങൾ, വിപ്ലവഃ വിപ്ലവപരമായ മാറ്റം വരുത്തുക, യസ്മിൻ പ്രതിശ്ലോകം ഓരോ പദ്യശകലത്തിലും അബദ്ധവതി അനിയതമായി രചിക്കപ്പെട്ടു അപ്പി അങ്ങനെയായിരുന്നാലും നാമാനി ഇന്ദ്രനാമങ്ങൾ അനന്തസ്യ അനന്ത ഭഗവാന്റെ യശഃ യശസ് അങ്കിതാനി വർണ്ണിക്കുക. യത് എന്ത് ശൃണ്വന്തി ഗായന്തി ആലപിക്കുക, ഗൃണന്തി സ്വീകരിക്കുക, സാധവഃ നിഷ്കാബുദ്ധിക്കാരായ ശുദ്ധ വ്യക്തികൾ. ഇതില് എന്താണ്? തദ്വാഗിസർഗോ ജനദാഘ വിപ്ലവോ. തദ്വാഗിസർഗോ, തത്ത് വാക്ക് വിസർഗ, ആ 3 ഇത് കൂടിയിട്ടാണ് തദ്വാഗിസർഗോ. തത്ത് വാക്ക് വിസർഗ. തദ്വാഗിസർഗോ ജനദാഘ വിപ്ലവോ. ജനത എന്ന് വെച്ചാൽ സാമാന്യ ജനങ്ങൾ. അഖ പാപം എന്നുള്ളതിന്റെ വാക്കാണ് അഖ. അഖ പാപങ്ങൾ.
വിപ്ലവകരമായ മാറ്റം വരുത്തുക. ഇനി നമുക്ക് വിവർത്തനം ഒന്ന് നോക്കാം. ആ ഒരു വരി മാത്രമേ ഇതുള്ളൂ, ബാക്കിയൊക്കെ ഈസി തന്നെയാണ്. തദ്വാഗ്യ സർഗോ ജനതാഘ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകം അബദ്ധവത്യഭി നാമാൻ അനന്തസ്യ യശോങ്കിതാനി യദ്. എന്ന് പറയൂല സംസ്കൃതത്തില്, യത്ത് എന്ന് പറയുള്ളൂ. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. അപ്പൊ വിവർത്തനം ഒന്ന് നോക്കാം. അനന്തപരമ ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ. അതാണ് ഏത് വരി? നാമാന്യനന്ദസ്യ യശോഗിതാനി. അതാണ് പറയണത്. നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകളാൽ സമ്പൂർണമായ ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു. ഏത് സാഹിത്യമായാലും അതില് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം, യശസ്, മഹാത്മ്യങ്ങള്, രൂപങ്ങള്, ലീലകള്, ഇങ്ങനെയുള്ള അതീന്ദ്രിയമായിട്ട്, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ളത് അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകൾ ഇല്ലെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ വർണ്ണനകളാൽ സമ്പൂർണമായ സാഹിത്യമാണ് ഒരു നവീന സൃഷ്ടി. മാത്രമല്ല, ഈ ലോകത്തിലെ മാർഗഭ്രംശം സംഭവിച്ച ഈശ്വരഭക്തിയില്ലാത്ത ഈശ്വര ഭക്തിയില്ലാത്ത പ്രാണങ്ങളിൽ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ നൂതന സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി നേരായ മാർഗത്തിൽ നയിക്കുന്നു. എല്ലാവരെയും നേരായ മാർഗത്തിൽ നയിക്കാൻ കഴിവുള്ള സൃഷ്ടികളായിരിക്കും ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വർണ്ണന ഉണ്ടെങ്കിൽ മാത്രമാണ് ആ കാവ്യം ശരിക്കും സമൂഹത്തിന് ഒരു മാറ്റം സംഭവിക്കാൻ സഹായിക്കുകയുള്ളൂ. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും അതിലെന്തെങ്കിലും വൃത്തത്തിലോ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് കുഴപ്പങ്ങൾ ഉണ്ടെങ്കിലും കൂടി, അപൂർണമാണെങ്കിലും പൂർണ്ണമായും നിഷ്കാപട്യക്കാരായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ഇത് ഏത് വരിയിലാണുള്ളത്? ശ്രവിക്കുന്നു, ആലപിക്കുന്നു, അംഗീകരിക്കുന്നു. ശൃണ്വന്തി, ഗായന്തി, ഗൃണന്തി, ആ വാക്ക്. അപ്പൊ ശ്രദ്ധിച്ചിരിക്കണ്ടോന്ന് അറിയാനാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദ്യം ചോദിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഭാവാർത്ഥം നോക്കാം. അതായത് അപശബ്ദങ്ങളൊക്കെ ഉണ്ടായാലും ഉള്ളതായാലും ഏതൊരു രചനയിലാണോ ഭഗവാന്റെ കീർത്തിയെ മുദ്രണം ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഭഗവാന്റെ തിരുനാമ ലീലകൾ ഉള്ളത് വായിക്കുന്നവരുടെ പാപങ്ങള് ആ സമയം തന്നെ കഴുകിപ്പോകുന്നു. നമ്മൾ വായിക്കും തോറും ഇപ്പൊ ഭാഗവതം പോലുള്ള ഇത്രയും മഹത് ഗ്രന്ഥങ്ങള് എന്തിനാണ് നമ്മൾ വായിക്കണത്? നമ്മുടെ ഉള്ള് ശുദ്ധമാവാൻ വേണ്ടി. പാപങ്ങളൊക്കെ ആ സമയം തന്നെ കഴുകി കളയുന്നു. നാരദ മഹർഷി പറയണം, കാവ്യഭംഗിയൊന്നും ഇല്ലെങ്കിലും അപശബ്ദങ്ങൾ ഉണ്ടെങ്കിൽ പോലും കാവ്യത്തിന് ഭംഗിയൊന്നുമില്ല, പദകോശങ്ങളൊന്നും നല്ല കൃത്യമായിട്ടല്ലെങ്കിലും ഭഗവാന്റെ ലീലകള് അതിലുണ്ടെങ്കിൽ അത് വായിക്കുന്നവർ കേൾക്കുകയും പാടുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇത്രേ ഉള്ളൂ ഇത്രയും വലിയ ഇതിലുള്ള വിവർത്തനത്തിന്റെ ഒരു ആകത്തുക. എന്താണ്? ഭഗവാന്റെ ഏതൊരു രചനയിലാണോ ഭഗവാനെ കുറിച്ച് കൂടുതൽ പറഞ്ഞിരിക്കുന്നത്, ഭഗവാന്റെ നാമം, യശസ്, ലീലകള് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വായിക്കുന്നവര് അത് കേൾക്കുകയും ശ്രവിക്കുകയും ആലപിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ പാപങ്ങളൊക്കെ കഴുകി പോകും. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീലപ്രഭുപാദിക്ക് ജയ്. അത്യന്തം മോശപ്പെട്ടതിൽ നിന്നും ശ്രേഷ്ഠമായതിനെ പടിപടിയായി അഭിവൃദ്ധിപ്പെടുത്തുക മഹാചിന്തകന്മാരുടെ യോഗ്യതയാകുന്നു.
ചിന്തകന്മാരെന്ത് ചെയ്യും? ഏറ്റവും മോശപ്പെട്ടതാണെങ്കിൽ പോലും അതിനെ ശ്രേഷ്ഠമായ നിലയിലേക്ക് ഉയർത്തും. ഏറ്റവും മോശപ്പെട്ടതിൽ നിന്നും ശ്രേഷ്ഠമായതിനെ പടിപടിയായി അഭിവൃദ്ധിപ്പെടുത്തുക മഹാചിന്തകന്മാരുടെ യോഗ്യതയാകുന്നു. വിവേകമതികൾ എന്ത് ചെയ്യും? വിഷസംഭരണിയിൽ നിന്ന് അമൃതത്തെ വീണ്ടെടുക്കുകയും അശുദ്ധമായ സ്ഥലത്തു നിന്നും ശേഖരിച്ച കാഞ്ചനം, എന്താണ് കാഞ്ചനം? സ്വർണത്തെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അത് വൃത്തിയില്ലാത്ത സ്ഥലത്തു നിന്നുള്ള സ്വർണം എന്ന് വിചാരിച്ച ആരും അതിനെ മാറ്റി നിർത്തില്ല. അപ്രസിദ്ധമായ കുടുംബത്തിൽ നിന്നുള്ള സദ്ഗുണ സമ്പന്നരും യോഗ്യരുമായവരെ ഭക്തിയായി സ്വീകരിക്കുകയും തൊട്ടുകൂടാത്തവയും തീണ്ടിക്കൂടാത്തവയുമായ ജാതികളിൽ നിന്നുള്ള അധ്യാപകൻ അഥവാ വ്യക്തിയിൽ നിന്നും ഉചിതങ്ങളായ ശിക്ഷണങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുവെന്ന് തറപ്പിച്ച് പ്രസ്താവിക്കപ്പെടുന്നു. അല്ലേ? വ്യാസഭഗവാൻ തന്നെ ആരാണ്? സത്യവതിയുടെ മകനാണ്, ഒരു മുക്കുവസ്ത്രീയുടെ, അല്ലെ? പരാശര മുനി ആ മുക്കുവസ്ത്രീയിലെ പ്രാപിച്ചിട്ട് ആണ് വ്യാസഭഗവാൻ. അതായത് ആ സമയത്ത് അങ്ങനെ ഒരു സന്താനം ഉണ്ടാവണം എന്ന് പരാശര മുനിക്ക് തോന്നിയത് കൊണ്ട്, അപ്പൊ ആ ജാതി കണ്ടുകൊണ്ട് മാറ്റി നിർത്തിയില്ല. അപ്പൊ അതുപോലെയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇവിടെ. തൊട്ടുകൂടാത്തവയും തീണ്ടിക്കൂടാത്തവയുമായ ജാതികളിൽ നിന്നുള്ള അധ്യാപകൻ അഥവാ വ്യക്തിയിൽ നിന്നും ഉചിതങ്ങളായ ശിക്ഷണങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുവെന്ന് തറപ്പിച്ച് പ്രസ്താവിക്കപ്പെടുന്നു. സർവ്വയിടങ്ങളിലുമുള്ള സകലമാന ജനങ്ങൾക്കുമുള്ള നീതിശാസ്ത്രപരമായ ചില നിർദ്ദേശങ്ങളാണ് ഇവ. അതാണ് ഒന്നും ആ സാഹചര്യം അനുസരിച്ച് അല്ലെ ആ പരിസ്ഥിതിയിലുള്ളതാണ്, അതുകൊണ്ട് അത് നല്ലതല്ല എന്ന് പറഞ്ഞ് ഒന്നിനെ മാറ്റി നിർത്താൻ പാടില്ല. ഇതിന് അപവാദമായിട്ടൊന്നും തന്നെയില്ല. എന്നാൽ ഒരു ദിവ്യൻ സാമാന്യ വ്യക്തിയുടെ തലത്തിൽ നിന്നും അത്യന്തം ഉന്നത തലത്തിലാകുന്നു. പരമഭഗവാന്റെ ദിവ്യമായ നാമങ്ങളെയും കീർത്തികളെയും വ്യാപിപ്പിക്കുന്നതിനാൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ അത്യുന്നത ഭഗവാനെ മാഹാത്മ്യപ്പെടുത്തുന്നതിൽ സദാലീനമായിരിക്കുന്നു. എന്താണ്? ഭഗവാനെ കുറിച്ച് ശരിക്കും നമ്മുടെ ലക്ഷ്യം തന്നെ, ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക അല്ലെ അറിയുക എന്നാണ്. അപ്പൊ അതിലാണ് മഹാന്മാര് അതിലാണ് സമയം കഴിച്ചു കൂട്ടുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ അത്യുന്നത ഭഗവാനെ മാഹാത്മ്യപ്പെടുത്തുന്നതിൽ സദാലീനമായിരിക്കുന്നു. അപ്രകാരം ലോകത്തിന്റെ ദുഷിച്ച അന്തരീക്ഷം പവിത്രമാകുന്നു. അപ്പൊ ഇത് കേൾക്കും തോറും എന്താവും? നമ്മളുടെ ഉള്ളില് പരിശുദ്ധി നടക്കും, പരിശുദ്ധമാകുന്നു. അനന്തരം അതീന്ദ്രിയ സാഹിത്യങ്ങളായ ശ്രീമദ് ഭാഗവതം പോലുള്ളവ പ്രചരിക്കുന്നതിൻ്റെ ഫലമായി ജനങ്ങൾ അവരുടെ നടപടികളിൽ സുബുദ്ധിയുള്ളവരായിത്തീരുന്നു. അവരുടെ ശരിയായ ബുദ്ധിയിലേക്ക്, നേർവഴിയിലേക്ക് നയിക്കാൻ ഭാഗവതം പോലുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ സഹായിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ ഈ സവിശേഷ പദ്യശകലത്തിൻ്റെ ഈ പ്രത്യേക വ്യാഖ്യാനം തയ്യാറാക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു പ്രതിസന്ധി ഉണ്ടായി. ശിലപ്രഭു അതിൽ പറയണ സൈനിക മനോഭാവ ആവേശത്തോടെ നമ്മുടെ അയൽ മിത്രമായ ചൈന, നമ്മുടെ അയൽ രാജ്യമാണ് ചൈന, ആ സമയത്ത് ഭാരതത്തെ ചൈന ആക്രമിച്ചു. എന്തിനു വേണ്ടിയാ? രാഷ്ട്രീയ മേഖലയിൽ നമുക്ക് പ്രായോഗികമായി യാതൊരു താല്പര്യവുമില്ല എങ്കിലും പണ്ടും ഭാരതവും ചൈനയും നിലനിന്നിരുന്നുവെങ്കിലും ഇരു രാജ്യങ്ങളും നൂറ്റാണ്ടുകളായി യാതൊരു വിദ്വേഷവും കൂടാതെ സമാധാനപരമായി കഴിഞ്ഞു പോന്നിരുന്നു. ഒരു വിദ്വേഷമൊന്നുമില്ലാതെ കഴിഞ്ഞു പോന്നിരുന്നതാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം. അതിൻ്റെ മുഖ്യ കാരണം എന്തെന്നാൽ ആ കാലഘട്ടങ്ങളിൽ അവര് ഈശ്വരാവബോധമുള്ള അന്തരീക്ഷത്തിൽ ജീവിച്ചിരുന്നു. പണ്ടത്തെ രാജാക്കന്മാരും ഒക്കെ രാജർഷികൾ എന്നാണ് പറഞ്ഞത്. ഋഷി തുല്യരായിട്ടുള്ളവരെയാണ് രാജാക്കന്മാരായിരുന്നത്. അവരെല്ലാം അതീന്ദ്രിയ വേദങ്ങളും എല്ലാം പഠിച്ച് അതിലെ നല്ലതും ചീത്തയുമായ കാര്യങ്ങളൊക്കെ വേർതിരിച്ചറിയാൻ കഴിവുള്ളവരായിരുന്നു.
അപ്പോൾ ഓരോ രാജ്യവും അഖില ഭുവനത്തിങ്കലും ഈശ്വര ഭയമുള്ളവരായിരുന്നു, ശുദ്ധ ഹൃദയരായിരുന്നു, സൗമ്യ ജീവിതം നയിക്കുന്നവരുമായിരുന്നു. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾക്ക് എന്തൊക്കെ പകർന്നു തരും? നമ്മുടെ ഹൃദയം ശുദ്ധമാക്കും, ഈശ്വര ഭയമുള്ളവരാക്കി തീർക്കും, സൗമ്യ ജീവിതം നയിക്കുന്നവരുമായിരുന്നു. മാത്രവുമല്ല, രാഷ്ട്രീയ നയം എന്ന ആശയം തന്നെ ഇല്ലായിരുന്നു അന്ന്. മുമ്പൊക്കെ അങ്ങനെ ഒരു രാഷ്ട്രീയ നയം എന്ന് പറഞ്ഞ ആശയം പോലും ഇല്ലായിരുന്നു. ജനവാസ യോഗ്യമല്ലാത്ത ആ ഭൂമിക്ക് വേണ്ടി ഇരു രാജ്യങ്ങളും, ഇന്ത്യയും ചൈനയും തമ്മിൽ ചണ്ട കൂടേണ്ട യാതൊരു കാരണവും ഉണ്ടായിരുന്നില്ല. നിസ്സാരം, ഒരാവശ്യമില്ലാത്ത കുറച്ച് ഭൂമിക്ക് വേണ്ടിയാണ് രണ്ടു കൂട്ടരും യുദ്ധം തുടങ്ങിയത്. എന്നാൽ മുമ്പ് പ്രസ്താവിച്ച കലിയുഗ പ്രഭാവത്താൽ, ഇതേത് യുഗമാണ്? കലിയുഗം അല്ലെ? കലിയുഗ പ്രഭാവത്താൽ മന്ദബുദ്ധികളാണ്, ആവശ്യമില്ലാണ്ട് തർക്കമുണ്ടാവും, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ? എന്നാൽ മുമ്പ് പ്രസ്താവിച്ച കലിയുഗ പ്രഭാവത്താൽ അല്പമാത്രമായ പ്രകോപനത്താൽ, ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി, ഒരു തീപ്പൊരി മതി. ഇന്നലെ കണ്ടില്ലേ, വെറുതെ ഒന്നറിയാണ്ട് യാത്ര ചെയ്ത് ഒരു സിഗ്നൽ കാത്ത് നിൽക്കണം അല്ലെ? അങ്ങോട്ട് കടന്ന് പോകുന്ന സമയത്താണ് കുറേ ജീവൻ അങ്ങോട്ട് പൊലിഞ്ഞു പോയത്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ക്രൂരന്മാരായ ഒരു സ്വഭാവവും ഒരു കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ യുഗത്തിലെ ദുഷിച്ച അന്തരീക്ഷത്തിൽ പരമപുരുഷനായ പരമഭഗവാന്റെ നാമത്തെയും യശസ്സിനെയും പ്രകീർത്തിക്കുന്നത് നിർത്തലാക്കാൻ ഒരു വിഭാഗം ജനങ്ങളുടെ ക്രമനിബദ്ധമായ പ്രചാരണ സമിതി തന്നെയുണ്ട്. ശരിക്കും ഭഗവാന്റെ നാമങ്ങളെ പ്രചരിപ്പിക്കലാണ് കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനങ്ങൾ തന്നെ. ആകയാൽ അഖില ഭുവനവും ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളെ പ്രസരിപ്പിക്കേണ്ടത് ഒരു മഹത്തായ ആവശ്യം തന്നെയാണ്. ആദ്യം ശ്രീല പ്രഭുപാദനോട് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജ്, അതായത് ശ്രീല പ്രഭു അതിൻ്റെ ഗുരു, കുറേ പ്രാവശ്യം പറഞ്ഞിങ്ങനെ പോയി, നീ വിദേശ രാജ്യങ്ങൾ, നിനക്ക് ഇംഗ്ലീഷൊക്കെ നല്ല വശമുള്ളതാണ്, അപ്പം അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം. ഈ അഖില ഭുവനം ആണ്, എല്ലാം നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല പുറമേ പോയി പ്രചരിപ്പിക്കാൻ പറഞ്ഞു. അപ്പം ശ്രീല പ്രഭാതർ ആ സമയത്ത് യുവാവായിരുന്നു. ഇവിടെ സ്വാതന്ത്ര്യ സമരമൊക്കെ നടക്കുകയാണ്. അപ്പം ഇതല്ലേ പ്രാധാന്യം, വിദേശീയർ ഇവിടെ നിന്ന് ഓടിക്കലല്ലേ പ്രാധാന്യം എന്ന് ചോദിച്ചു ഗുരുവിനോട്. അപ്പം ഗുരു എന്താ പറഞ്ഞത്? അതൊക്കെ അങ്ങനെ അതിൻ്റെ വഴിക്ക് നടക്കും, നീ ഇത് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞയച്ചത്. അപ്പോൾ ഒന്നും പ്രഭു അതിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇത്രയും ഒരു ഘട്ടം ഇന്ത്യയിൽ നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട് എന്നെ പറഞ്ഞയക്കുന്നു എന്നുള്ളൊരു ചിന്തയായിരുന്നു ശ്രീല പ്രഭുപാദനുണ്ടായിരുന്നത്. അപ്പോൾ പരമഭഗവാന്റെ ഈ യുഗത്തിലെ ദുഷിച്ച അന്തരീക്ഷത്തിൽ പരമപുരുഷനായ പരമഭഗവാന്റെ നാമത്തെയും യശസ്സിനെയും പ്രകീർത്തിക്കുന്നത് നിർത്തലാക്കാൻ ഒരു വിഭാഗം ജനങ്ങളുടെ ക്രമനിബദ്ധമായ പ്രചാരണ സമിതി തന്നെയുണ്ട്. ആകയാൽ അഖില ഭുവനവും ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളെ പ്രസരിപ്പിക്കേണ്ടത് ഒരു മഹത്തായ ആവശ്യം തന്നെയാണ്. നമ്മൾ അഖില ഭുവനം, ലോകം മുഴുവൻ ഭഗവാന്റെ ഈ കാര്യങ്ങളെ പ്രചരിപ്പിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. സ്പൃഹണീയമായ സമാധാന ലോകത്തെ നിലവിൽ വരുത്താനും സർവ പരമശ്രേഷ്ഠമായ നന്മ പ്രചരിപ്പിക്കാനുമായി ശ്രീമദ് ഭാഗവതത്തിൻ്റെ അതീന്ദ്രിയ സന്ദേശങ്ങളെ ലോകം മുഴുവൻ വിസ്തരിക്കേണ്ടത് ഓരോ ഭാരതീയൻ്റെയും കർത്തവ്യമാകുന്നു. ലോകം മുഴുവൻ ഇങ്ങനെ അത് പ്രചരിപ്പിക്കേണ്ടത് ഓരോ ഭാരതീയൻ്റെയും കർത്തവ്യമാണ്, നമ്മുടെ ഡ്യൂട്ടിയാണത്. ഈ ഉത്തരവാദിത്വ കർമ്മം തിരസ്കരിച്ചുകൊണ്ട് കർത്തവ്യം നിർവഹിക്കുന്നതിൽ ഭാരതം പരാജയപ്പെടുകയാൽ ലോകം മുഴുവൻ പ്രക്ഷുബ്ധമായിരിക്കുകയും വളരെ അധികം കലഹങ്ങൾ ഉണ്ടാകുകയും അപ്രകാരം നിരവധി വിപത്തുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. നമ്മളിത് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? നിറയെ കലഹമുണ്ടാവും, വിപത്തുകളുണ്ടാവും, അങ്ങനെ വളരെ ആപത്തായിട്ടുള്ളൊരു സമീപനം വരും. ലോകം മുഴുവൻ പ്രക്ഷുബ്ധമാവും, വളരെയധികം കലഹങ്ങളുണ്ടാവും, അപ്രകാരം നിരവധി വിപത്തുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു.
ഭൂലോകത്തിലെ പ്രമുഖ വ്യക്തികളാൽ ശ്രീമദ് ഭാഗവതത്തിൻ്റെ അതീന്ദ്രിയ സന്ദേശം സ്വീകരിക്കപ്പെടുന്ന പക്ഷം നിശ്ചയമായും തദനുസരണമായ ഹൃദയ പരിണാമം സംഭവിക്കുകയും അനന്തരം സ്വാഭാവികമായി തന്നെ സാധാരണ ജനങ്ങൾ അവയെ അനുവർത്തിക്കുകയും ചെയ്യുന്നു. ഇത് പ്രചരിപ്പിച്ച് അത് ലീഡേഴ്സ്, ഇപ്പം ഫിലിം സ്റ്റാർ ഒക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എല്ലാവരും അത് അനുകരിക്കും. പരസ്യങ്ങളിലൊക്കെ വരുന്നത് അവരാണ് അല്ലേ. അവരൊരു വെള്ളം കുടിച്ചിട്ട് ഈ വെള്ളമാണ് കുടിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരസ്യം കാണിച്ചാൽ ആൾക്കാർ അതിൻ്റെ പിന്നാലെ പോകും. അപ്പം അങ്ങനെയുള്ള നേതാക്കളെ കൊണ്ട് അവരുടെ ഹൃദയത്തിൽ മാത്രം പരിവർത്തനം നടത്തിയാൽ അതിൻ്റെ പിന്നാലെ വളരെയധികം ജനങ്ങൾ മാറ്റം വരും. നിശ്ചയമായും വിശ്വ അന്തരീക്ഷത്തിൽ സമൂല മാറ്റം സംഭവിക്കും. സാമാന്യ ജനങ്ങളിലെ ഈശ്വര അവബോധത്തെ പുനരുദ്ധീകരിക്കുകയും അപ്രകാരം നിരവധി പ്രയാസങ്ങളാൽ പരിസേവിതമായ വിശ്വ അന്തരീക്ഷത്തെ പുനരാത്മീയമാക്കുകയും ചെയ്യുന്ന അതീന്ദ്രിയ സന്ദേശങ്ങളെ വഹിക്കുന്ന ആ മഹത് സാഹിത്യത്തെ അവതരിപ്പിക്കാനുള്ള നമ്മുടെ സത്യസന്ധവും യഥാർത്ഥവുമായ ഉദ്യമമാണിത്. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കേൾക്കണ? നിത്യം ഭാഗവത സേവയ എന്ന് പറഞ്ഞ് കാലത്ത് ഭാഗവതം ക്ലാസ് ഉണ്ട്, ഉച്ചയ്ക്ക് ഭാഗവതം വായനയുണ്ട്, വൈകിട്ട് ഇങ്ങനെ ഓരോരോ ക്ലാസ്സുകൾ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കണം. ഇതൊന്നും നമ്മൾ ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെയും ഒരു പൈസയും മേടിക്കാതെയും ഒക്കെ ഇങ്ങനെ ചെയ്യണം അല്ലേ. അപ്പം പ്രചരിപ്പിക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ ഇരുന്ന് 7:50 ക്ലാസ് എന്ന് പറഞ്ഞ് 7:20 ആയപ്പോഴത്തിനും പലരും അതിൽ കയറി ശ്ലോകവും വിവർത്തനവും ഒക്കെ വായിക്കണം സന്തോഷത്തോടു കൂടി. അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പം 10 മിനിറ്റ് മുന്നേ കയറിയിട്ട് നമ്മളത് വായിക്കണം. അപ്പം ഭഗവാൻ അത് നമ്മൾ ഒരടി മുന്നോട്ട് വയ്ക്കുമ്പോൾ ഭഗവാൻ 10 അടി നമ്മുടെ കൂടെ വരും. അത് ശരിക്കും മനസ്സിലാക്കിയവരാണ് അതിൽ അത്രയും സന്തോഷത്തോടുകൂടി കയറുന്നത്. അപ്പം എന്താണ് യഥാർത്ഥമായ വിദേശ ഭാഷയിൽ ഈ വിഷയത്തെ അവതരിപ്പിച്ചിരിക്കുന്നതിൽ നിശ്ചയമായും അപര്യാപ്തങ്ങൾ ഉണ്ടെന്ന് മാത്രമല്ല, ഉചിതമായി അവതരിപ്പിക്കുന്നതിനൂടെ നമ്മുടെ ആത്മാർത്ഥമായ ഉദ്യമത്തിൽ നിരവധി സാഹിത്യ സംബന്ധ വൈരുദ്ധ്യങ്ങളുമുണ്ട്. പല ഭാഷകളിലും ഈ ഇപ്പം ഭാഗവതമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊക്കെ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ നിരവധി തെറ്റുകുറ്റങ്ങളും ന്യൂനതകളും ഇതിനുണ്ടെങ്കിൽ തന്നെയും, ഇങ്ങനെ കുറേ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ശ്രദ്ധാ വിഷയത്തിൻ്റെ ഗൗരവത്തെ പ്രാമുഖ്യത്തിലെടുത്ത് എന്തിനെ പറ്റിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു കാവ്യം ആരെക്കുറിച്ചാണ്, ആരുടെ മഹിമകളാണ് വാഴ്ത്തുന്നത്, അതെല്ലാം ആ വിഷയത്തിൻ്റെ ഗൗരവത്തെ പ്രാമുഖ്യത്തിലെടുത്ത് ഇത് സർവശക്തനായ ഭഗവാനെ മാഹാത്മ്യപ്പെടുത്തുന്നതിനുള്ള ആത്മാർത്ഥമായ ഉദ്യമമാകയാൽ സമൂഹ നേതാക്കൾ നിരവധി വൈകല്യങ്ങളുള്ള ഈ ആത്മാർത്ഥ യജ്ഞത്തെ യഥാർത്ഥമായ പ്രാധാന്യവും പ്രാമുഖ്യവും നൽകി പ്രശാന്തമായി സ്വീകരിച്ച് അംഗീകരിക്കുന്നു. എന്തൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും കാവ്യ ഭംഗിയില്ലെങ്കിലും അപശബ്ദങ്ങളുണ്ടെങ്കിൽ പോലും ഭഗവാന്റെ ലീലകളാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരത് 2 കൈയും നീട്ടി സ്വീകരിക്കുന്നു. അപ്പോൾ എന്താണ് പറയണേ? ഭവനം അഗ്നിക്കിരയാകുമ്പോൾ ഭവനവാസികൾ പുറത്തേക്ക് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുകയും വിദേശികളായിരുന്നാലും അയൽവാസികളായ അവരിൽ നിന്നുള്ള സഹായത്തിനായി ഭാഷ അറിയില്ലെങ്കിലും സഹായ അഭ്യർത്ഥന നടത്താൻ കഴിയുകയും അഗ്നിബാധയാൽ പരിഭ്രാന്തരായ അവരുടെ ആവശ്യം വിദേശികളുടെ അതേ ഭാഷയിൽ ആശയം പ്രകടിപ്പിച്ചില്ലെങ്കിലും ഉടനടി മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നു ഇല്ലേ. ഒരു വീട് അഗ്നിക്കിരയായി, ആ വീട്ടിലുള്ളവർക്ക് മറ്റ് അയൽവക്കക്കാരോട് എങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ള ഭാഷ അറിയില്ല. പക്ഷേ ആ സമയത്ത് എന്താണ്, ആംഗ്യഭാഷയായാലും എന്തായാലും കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഇന്ന ശരിയായിട്ടുള്ള ഗ്രാമർ വെച്ചൊന്നും ഇംഗ്ലീഷ് പറഞ്ഞില്ല, എനിക്കറിയില്ല, ഹിന്ദി അറിയില്ല എന്നും പറഞ്ഞ് ഒരാളും മാറി നിൽക്കില്ല. അവരെ എങ്ങനെയായാലും സഹായിക്കലാണ് അപ്പോഴത്തെ ഒരു ധർമ്മം. അപ്പോൾ ഭവനം അഗ്നിക്കിരയാകുമ്പോൾ ഭവനവാസികൾ എങ്ങനെയാണോ പുറത്തേക്ക് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്ത് എന്ത് ഭാഷക്കാരായാലും വിദേശികളായിരുന്നാലും അയൽവാസികളായ അവരിൽ നിന്നുള്ള സഹായത്തിനായി ഭാഷ അറിയില്ലെങ്കിലും സഹായ അഭ്യർത്ഥന നടത്താൻ കഴിയും.
അഗ്നിബാധയാൽ പരിഭ്രാന്തരായ അവരുടെ ആവശ്യം വിദേശികളുടെ അതേ ഭാഷയിൽ ആശയം പ്രകടിപ്പിച്ചില്ലെങ്കിലും നമുക്ക് ഉടനടി മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രായോഗിക ശാസ്ത്രമാകയാൽ ഈ ഭാഗവതം എങ്ങനെയുള്ളതാണ്? ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അത് പ്രായോഗിക ശാസ്ത്രമാണ്, ജീവിതത്തിൽ പ്രയോജനകരമായിട്ടുള്ളത്. നമ്മൾ ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് കാണിക്കുന്ന ഒരെന്താണ് ബുക്കാണ് അല്ലെ. ഇപ്പൊ ഭഗവത്ഗീത പറഞ്ഞപ്പോഴും അതൊക്കെയാണ് പറഞ്ഞ മാനുവലാണെന്ന് പറഞ്ഞല്ലേ. അത് ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രായോഗിക ശാസ്ത്രമാകയാൽ അതിനെ ഭാഷയിലല്ല അർത്ഥപ്രാപ്തിയിലാവണം താല്പര്യം. ഭുവനത്തിലെ ജനങ്ങൾ ഈ മഹത് സാഹിത്യത്തിന്റെ പ്രവിധികളെ ഗ്രഹിച്ചാൽ തീർച്ചയായും അവര് കൃതാർത്ഥരാവും. അവർക്കതിൽ സന്തോഷം, ചാരിതാർത്ഥ്യം ഉണ്ടാവും. സർവസാമാന്യ ജനങ്ങളുടെയും അസംഖ്യം ഭൗതിക പ്രവർത്തനങ്ങളാൽ ഭുവനം സമ്പൂർണമാകയാൽ അല്പമാത്ര പ്രകോപനത്താൽ ഒരു വ്യക്തി അഥവാ ഒരു രാഷ്ട്രം മറ്റൊരു വ്യക്തിയെ അഥവാ രാഷ്ട്രത്തെ ആക്രമിക്കുന്നതിൽ യാതൊരു അതിശയവുമില്ല. അവർക്ക് ശരിയായിട്ടുള്ള ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ്. കലിയുഗത്തിന്റെ നിയമമാണിത്. കലിയുഗത്തിൽ അങ്ങനെയാണ്. നിസ്സാര കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളവും യുദ്ധവും ഒക്കെ ഉണ്ടാവും. മാതാജിമാർക്ക് വേറെ ക്ലാസ് ഉണ്ട് ഇന്ന്. ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ ഇതൊന്ന് ഇത് കഴിയണവരെ എടുത്തോട്ടെ. എടുത്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവസാമാന്യ ജനങ്ങളുടെയും അസംഖ്യം ഭൗതിക പ്രവർത്തനങ്ങളാൽ ഭുവനം സമ്പൂർണമാകയാൽ അല്പമാത്ര പ്രകോപനത്താൽ ഒരു വ്യക്തി അഥവാ ഒരു രാഷ്ട്രം മറ്റൊരു വ്യക്തി അഥവാ രാഷ്ട്രത്തെ ആക്രമിക്കുന്നതിൽ യാതൊരു അതിശയവുമില്ല. നിസ്സാര കാര്യത്തിന് പോലും. ഇപ്പം നമ്മുടെ തൊട്ടടുത്ത രാജ്യങ്ങൾ തമ്മിലാണ് ഈ നടക്കണ അല്ലേ. ശരിക്കും അവസാനം അറ്റം പോകണത് എവിടെയാണ്? തൊട്ടടുത്ത രാജ്യത്തിലേക്കാണ്. ഇന്നലത്തെ ഇതിൻ്റെയൊക്കെ കലിയുഗത്തിന്റെ നിയമമാണിത്. നേരത്തെ എല്ലാവിധ അഴിമതികളാലും ദുഷിച്ചിരിക്കുന്നു. ഇന്ദ്രിയ സംതൃപ്തിക്ക് ഉതകുന്ന ഭൗതിക ആശയങ്ങളാൽ സമ്പൂർണമായ നിരവധി അനാവശ്യ സാഹിത്യങ്ങൾ ഇവിടെയുണ്ട്. കുറേ സാഹിത്യങ്ങൾ, പൈങ്കിളി സാഹിത്യങ്ങൾ, ഭൗതിക ഇന്ദ്രിയ സംതൃപ്തി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള അനാവശ്യ സാഹിത്യങ്ങൾ ഇവിടെയുണ്ട്. അശ്ലീലവും ആഭാസകരമായ സാഹിത്യങ്ങളെ കണ്ടെത്താനും നിയന്ത്രിക്കാനും നിരോധിക്കാനും സംസ്ഥാനങ്ങളാൽ നിയുക്തരായ സംഘങ്ങൾ നിരവധി രാജ്യങ്ങളിലുമുണ്ട്. സർക്കാരിനോ ഉത്തരവാദിത്വമുള്ള പൊതുജന നേതാക്കൾക്കോ അവിധ അശ്ലീല സാഹിത്യങ്ങൾ ആവശ്യമില്ല. നമുക്ക് ഒരു ഉപകാരവുമില്ലാത്ത അങ്ങനത്തെ അശ്ലീലമായിട്ടുള്ള സാഹിത്യങ്ങൾ ധാരാളം ജനങ്ങൾ വായിക്കുന്നുണ്ട്. എന്നിരുന്നാലും ജനങ്ങൾ അവ വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് അശ്ലീലമാണെന്ന് അറിയാം, ഒരു കാര്യമില്ല, നമ്മുടെ സമയം വെറുതെ പോകണമെന്ന് അറിയെങ്കിലും കൂടി അവര് ഇന്ദ്രിയങ്ങളുടെ പിറകെ ഓടുന്നതുകൊണ്ട് ആ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് അതിനെ ഒക്കെ വായിക്കാൻ ആഗ്രഹിക്കുന്നു. അതൊരു പ്രകൃത്യാനുസരണമായ വാസനയാണ്. എല്ലാവർക്കും അങ്ങനെയാണ് അല്ലെ. ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ എത്ര നിയന്ത്രിക്കണമെന്ന് തോന്നിയാലും നമ്മുടെ മനസ്സ് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അവരുടെ മനസ്സ് ദുഷിച്ചതാകിയാൽ അവർ അത്തരം അശ്ലീല സാഹിത്യങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്തരം പരിതസ്ഥിതിയിൽ ശ്രീമദ് ഭാഗവതം പോലുള്ള അതീന്ദ്രിയ സാഹിത്യങ്ങൾ സാമാന്യ ജനങ്ങളുടെ ദുഷിച്ച മനസ്സിന്റെ പ്രവർത്തനങ്ങളെ ന്യൂനീകരിക്കുന്നു എന്ന് മാത്രമല്ല, ചില ശ്രദ്ധാവിഷയം സംബന്ധിക്കുന്ന സാഹിത്യ പാരായണത്തിന് ശേഷം അവരുടെ അതിയായ ആഗ്രഹത്തിന് ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു. എങ്ങനെയാണോ അവരുടെ മനസ്സിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു സന്തോഷം കൊടുക്കുന്നു. ആരംഭത്തിൽ അവർക്കത് ഇഷ്ടപ്പെടുകയില്ല. എന്തെന്നാൽ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് കൽക്കണ്ടത്തോട് വൈമനസ്യമുണ്ടാകുന്നു. മഞ്ഞപ്പിത്തം വന്നു. ശരിക്കും മഞ്ഞപ്പിത്തത്തിന്റെ മരുന്നാണ് കൽക്കണ്ട അല്ലെ. വായല് നുണഞ്ഞ് ആദ്യം നല്ല കയ്പായിരിക്കാം. നുണഞ്ഞ് ആ അസുഖം മാറുമ്പോഴാണ് ആ കൽക്കണ്ടത്തിന്റെ മധുരം നാവില് അനുഭവപ്പെടുക. അപ്പൊ മഞ്ഞപ്പിത്തത്തിന് ഉത്തമ പ്രതിവിധി കൽക്കണ്ടമാണെന്ന് നാം അറിയണം. അതേപോലെ മഞ്ഞപ്പിത്ത സദൃശമായ ഇന്ദ്രിയ പൂരണാവസ്ഥയ്ക്ക് കൽക്കണ്ടം പോലെ പ്രവർത്തിക്കുന്ന ഭഗവത്ഗീത,
ഭാഗവത പാരായണത്തെ പ്രചാരത്തിലാക്കാൻ ക്രമനിബദ്ധമായ പ്രചാരണ സംഘങ്ങൾ ഉണ്ടാകാൻ അനുവദിക്കണം. എന്ത് വേണം? നമ്മുടെ ഈ മഞ്ഞപ്പിത്തം പോലെയുള്ള ഇത്രയും പൊട്ട സ്വഭാവങ്ങളൊക്കെ മാറ്റാൻ ആദ്യം ഇഷ്ടമില്ലെങ്കിലും ഭഗവത്ഗീത, ഭാഗവതം അങ്ങനെയുള്ള ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിച്ച് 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 നമ്മുടെ ആ സ്വഭാവത്തിൽ നിന്ന് മാറ്റം വരുത്തണം. അങ്ങനെ വായിക്കും തോറും ശൃണ്ണന്തി ഗായന്തി ഗൃണന്തി, കേട്ട് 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 നമ്മുടെ പൊട്ട സ്വഭാവങ്ങളൊക്കെ മഞ്ഞപ്പിത്തം മാറുന്നത് പോലെ, കൽക്കണ്ടം വായിലിട്ട് നുണഞ്ഞ് വരുമ്പോൾ അവസാനം അതിൻ്റെ മധുരം അനുഭവപ്പെടുന്നത് പോലെ നമ്മളിത് വായിച്ച് കേട്ട് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉള്ള ചീത്ത വിചാരങ്ങളൊക്കെ കുറേശ്ശെ മാറി, ദുഷിച്ച സ്വഭാവമൊക്കെ മാറി നമ്മളെ പരിശുദ്ധി നേടുന്നു. എപ്പോൾ ജനങ്ങൾക്ക് ഈ സാഹിത്യത്തോട് അഭിരുചി ഉണ്ടാകുന്നുവോ അപ്പോൾ സമൂഹത്തിൽ വിഷം വിളമ്പുന്ന മറ്റ് സാഹിത്യങ്ങൾ താനേ ഇല്ലാതാവും. ഇപ്പൊ ഒരു കുറെ നാൾ വരെ നമ്മൾ ആ കൃത്യസമയം നോക്കി ഓരോ സീരിയലുകളും അതിന് കരയാൻ തയ്യാറായി തോർത്തടക്കം എടുത്ത് കൈ പിടിച്ചുകൊണ്ട് ഇരിക്കും. എന്നുവെച്ചാൽ ഡ്രസ്സിൽ മുക്കെന്ന് വരുന്നതൊന്നും പോണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് അതൊക്കെ എടുത്തു വെച്ചുകൊണ്ട് അരിയത്തിരിക്കും. എന്നുവെച്ചാൽ കരയാൻ റെഡി ആയിട്ട്. ഇപ്പൊ ആ ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കില്ല. എന്ത് വേണേലും ആയിക്കോട്ടെ. അതായത് കൊല്ലങ്ങളായിട്ട് ഗർഭം ധരിച്ച് നടക്കണ ഒരു വരെ പ്രസവിക്കാതെ പല കൊല്ലങ്ങളായിട്ട് പിന്നെയും കാണുമ്പോഴും അവർ അതേ ഇതിലായിരിക്കും നടക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി ഇത് നമ്മളെ പറ്റിക്കാനുള്ള കാരണങ്ങളാണെന്ന് മനസ്സിലായി തുടങ്ങി. അതെങ്ങനെ? ഭഗവാന്റെ അതീന്ദ്രിയ സാഹിത്യങ്ങൾ കുറേശ്ശെ അതിൽ നമ്മൾക്ക് ആഗ്രഹവും ഒക്കെ വന്നോടുകൂടി നമ്മൾക്ക് മറ്റേതിനോടൊരു വിരക്തി വന്നു. അങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇത്രയും ആളുകൾ എന്തായാലും ഇപ്പം ഇന്ന് 59-62 പേരൊക്കെ ഉണ്ടായിരുന്നു. അത്രയും പേരെന്തായാലും ആ വക ദുഷിച്ച സാഹിത്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടെന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാം. എപ്പോൾ ജനങ്ങൾക്ക് ഈ സാഹിത്യത്തോട് അഭിരുചി ഉണ്ടാകുന്നുവോ അപ്പോൾ സമൂഹത്തിൽ വിഷം വിളമ്പുന്ന മറ്റ് സാഹിത്യങ്ങൾ താനേ ഇല്ലാതാകും. ആകയാൽ ശ്രീ നാരദനാൽ നിർദ്ദേശിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതത്തെ തങ്ങളുടെ അവതരണ രീതിയിലെ ന്യൂനതകൾ കണക്കാക്കാതെ മാനവ സമൂഹത്തിലേവരും സ്വാഗതം ചെയ്യണം. ശ്രീ നാരദമുനിയാണ് വ്യാസദേവനോട് ഭാഗവതം എഴുതിക്കോളൂ, അത് എഴുതി കഴിഞ്ഞാൽ എല്ലാ സന്തോഷവും തിരികെ എത്തും എന്ന് പറഞ്ഞിട്ട് വ്യാസദേവനോട് പറഞ്ഞത്. അപ്പൊ ആ നാരദമുനിയാൽ നിർദ്ദേശിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതത്തെ തങ്ങളുടെ അവതരണ രീതിയിൽ എന്തെങ്കിലും ന്യൂനതകളൊന്നുണ്ടെങ്കിലും അത് കണക്കാക്കാതെ മാനവ സമൂഹത്തിലെ ഏവരും സ്വാഗതം ചെയ്യണം. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഈ ഒരു ശ്ലോകത്തിന്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാല്, ഭഗവാനിൽ ഭക്തി വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ഉള്ളതാണ് ഭാഗവതം. എന്ത് അപശബ്ദങ്ങൾ ഉള്ളതായാലും ഏതൊരു രചനയിലാണോ ഭഗവാന്റെ കീർത്തിയെ മുദ്രണം ചെയ്തിരിക്കുന്നത്, ഭഗവാന്റെ തിരുനാമ ലീലകൾ ഉള്ളത്, അത് വായിക്കുന്നവരുടെ പാപങ്ങൾ കഴുകിക്കളയുന്നു. നാരദ മഹർഷി പറയാണ്, കാവ്യഭംഗിയൊന്നുമില്ലെങ്കിലും ഭഗവാന്റെ ലീലകളുള്ള കാവ്യം വായിക്കുന്നവർ കേൾക്കുകയും പാടുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പം അത് വായിക്കുന്നവരുടെ പാപത്തെ ഉന്മൂലനം ചെയ്യുന്നു. അപ്പം അതാ കൃതി വായിക്കുന്നു, അത് ഉച്ചരിക്കുന്നു, അത് കേൾക്കുന്നു, പറയുന്നു, കീർത്തിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്ന രചന വായിക്കുന്നവരിൽ ഭഗവാനെ കുറിച്ചാണ് സ്മരണ ഉണ്ടാവുക. നമ്മൾ ഭഗവാന്റെ ഒരു കാര്യം വായിക്കുമ്പോൾ ഭഗവാനായ ഓടക്കുഴലുമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കണ പോലെ, അതേപോലെ നാമം ചൊല്ലുമ്പോഴും നമ്മുടെ മുന്നിൽ ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു ചിന്തയിലായിരിക്കണം നമ്മൾ നാമം ചൊല്ലേണ്ടത്. അങ്ങനെ നിരന്തരം ഭഗവാനെ കുറിച്ച് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഉള്ളിലെ പാപങ്ങൾ ഇല്ലാതാവുന്നു, ചിത്തശുദ്ധി കൈവരുന്നു, ചിത്തം ശുദ്ധമാകുന്നു. പിന്നെ കാവ്യത്തിന്റെ ഭംഗിക്കല്ല പ്രാധാന്യം, ഭഗവാനെ കുറിച്ച് അതിൽ എന്ത് പറഞ്ഞിരിക്കുന്നു ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത